Hello friends, welcome back to Ansy's Yummy Kitchen and Vlogs. Appo innu namukku nalla adipoli aayittu bougainvillea veettil engane valarthi edukkam nu nokkam. Aadyam thanne namukku idengane propagate cheyedukkam nu nokkam. Aadyam thanne namukku aavashyathinulla oru kambu odichu edukkanu vendathu. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഭയങ്കര ഇളയ കമ്പെടുക്കണ്ട, എന്നാൽ ഒരുപാട് അങ്ങോട്ട് മൂത്ത കമ്പും വേണ്ട. അപ്പോൾ ഒരു മീഡിയം ഇതിലുള്ള കമ്പ് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. അതും സൈഡ് ചരിച്ചിട്ട് കട്ട് ചെയ്താൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലാണ് കൂടുതൽ വേര് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. ഇത് ഒരു റൂട്ടിംഗ് ഹോർമോണാണ്. ഇത് പൗഡറായിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് 30 ഗ്രാമിന് 65 രൂപയാണ് ഇതിൻ്റെ വില. അതേപോലെ 100 ml 104 രൂപയാണ് ഈ ഒരു ലിക്വിഡ് റൂട്ടിംഗ് ഹോർമോണിൻ്റെ വില. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ നാച്ചുറലായിട്ട് ചിരട്ട കരിയൊക്കെ പേസ്റ്റാക്കിയിട്ട് അതും അതിൽ നമ്മുടെ വേര് കട്ട് ചെയ്ത ഭാഗമൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ലിക്വിഡാണ്. അപ്പോൾ അത് നമ്മൾ ഏകദേശം നമ്മുടെ കട്ട് ചെയ്തെടുത്ത ആ പാർട്ടിൻ്റെ 1 ഇഞ്ചോളം വരുന്ന രീതിയിൽ നമ്മൾ ലിക്വിഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 10 മിനിറ്റ് ഡിപ്പ് ചെയ്ത് വെക്കുക. പൗഡറാണെങ്കിൽ ആ നനവോട് കൂടെ തന്നെ അതിലൊന്ന് മുക്കിയെടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നടാൻ പറ്റും. അപ്പോഴത്തേക്കും അതൊക്കെ അബ്സോർബ് ചെയ്തോളും. പോട്ടിലേക്ക് നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ വേരുകളൊക്കെ വന്ന് അത്യാവശ്യം ഒന്ന് ചെടിയായി കഴിയുമ്പോൾ നമുക്കിതിനെ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇത്രയും മതിയാവും പോട്ടിംഗ് മിക്സ്ചറായിട്ട്. അപ്പോൾ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള കമ്പുകളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. ഇതിനിപ്പം ഒന്ന് ഡെവലപ്പായിട്ടെടുക്കാൻ നല്ലപോലെ ഒന്ന് വേരൊക്കെ എടുത്ത് സെറ്റായിട്ട് വരണമെങ്കിൽ പെട്ടെന്നൊന്നും റെഡിയാവില്ല. ഇതൊരു 3 മാസമൊക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് ചെറിയൊരു റിപ്പോർട്ട് ചെയ്യാനൊക്കെ പാകത്തിനായി കിട്ടുക. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ നട്ട് കഴിഞ്ഞ ശേഷം തണലത്തേക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമുള്ളതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഇലയൊക്കെ കൊഴിഞ്ഞു പോവും. നമ്മൾ വിചാരിക്കേണ്ട ഇതിനി മുളച്ച് വരില്ല എന്നൊക്കെ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിന് തളരൊക്കെ വന്ന് തുടങ്ങും. ഇതിപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. ഇതും അതുപോലെ ഒരു 5 മാസമൊക്കെ ആയി കാണും. ഇതേപോലെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ തൈകളൊക്കെ. നമുക്ക് ഇങ്ങനെയൊക്കെ ആയ ശേഷം നമുക്ക് നല്ലൊരു പോട്ടിലേക്ക് മാറ്റിയെടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. ഇതിപ്പം ഏകദേശം 1.5 വർഷമൊക്കെയായി കാണും. ഞാനിങ്ങനെ ചെറിയ കമ്പ് ഒടിച്ച് ചെറിയ തൈകളാക്കിയിട്ട് പിന്നെ ഈ ഒരു പോട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇപ്പോഴതാ എല്ലാത്തിലും ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്ലവർ വരുന്ന ടൈമിൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൊതുവേ ബോഗൻവില്ലയിൽ ഫ്ലവേഴ്സൊക്കെ കണ്ടുവരാറുള്ളത് നവംബർ ടു മെയ് ആ ഒരു കാലയളവിലാണ് പൊതുവെ കാണാറുള്ളത്. നമ്മുടെ മഴയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ പൂവൊക്കെ നശിച്ചു പോവും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ഫെർട്ടിലൈസറിനെ കുറിച്ച് പറയാം. ഇതിന് നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. അല്ലെങ്കിൽ നമുക്ക് NPK ഒക്കെ ഇട്ട് കൊടുക്കാം. അല്ലാതെ ഞങ്ങൾ ചെയ്യുന്നത് ഒരു 2 ആഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മന്തിലിയോ നമുക്ക് ഇതിന് വളം ഇട്ട് കൊടുക്കണം. അതിനായിട്ട് പിണ്ണാക്ക്, പഴത്തിൻ്റെ തൊലി, ആട്ടിൻകാഷ്ടം ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിണ്ണാക്കൊക്കെ നമ്മൾ പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറാണ്. പഴത്തിൻ്റെ തൊലിയൊക്കെ ഇതേപോലെ വെള്ളത്തിൽ പുളിപ്പിച്ച് എടുത്ത ശേഷം നമ്മൾ അതിൻ്റെ നീര് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ അത് നമുക്ക് ഇതേപോലെ പഴം മുട്ടയുടെ തോട്, ചാഴപ്പൊടി ഇതൊക്കെ ഉണക്കി പൊടിച്ചെടുത്ത ആ ഒരു പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു
ടു വീക്സ് കഴിയുമ്പം വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല വളം കൊടുക്കണം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നല്ല വെയിൽ കിട്ടണം അതിന്. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റിനെ മാറ്റി വെക്കണം, എന്നാലേ ഇതിൽ പൂവുണ്ടാവുള്ളൂ. അപ്പം നല്ല പോലെ വെയിൽ കിട്ടിയാൽ ഇതിൽ ഇല കാണാത്ത അത്രയും നല്ല ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകും. അപ്പം വെയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഇത്. അതുപോലെ നനച്ചു കൊടുക്കുന്നത് നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ നനച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നല്ല വെയിലുള്ള സമയത്തൊക്കെ നമുക്ക് ഡെയിലി നനച്ചു കൊടുക്കാം. അല്ലാതെ നമ്മൾ നല്ല പോലെ നനച്ചൊക്കെ കൊടുത്താൽ, ഒരുപാട് വെള്ളമൊക്കെ യൂസ് ചെയ്ത് നനച്ചാലൊക്കെ ഇതിൽ നല്ലപോലെ ഇലകൾ ആണ് കൂടുതലായിട്ട് ഉണ്ടാവുക. ഈ ഒരു ചെടി അധികം നനവ് ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. ഒന്ന് രണ്ട് ദിവസം മറന്നു പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ചൂടിനനുസരിച്ചിട്ട് അത്യാവശ്യം നനവ് കിട്ടിയില്ലെങ്കിൽ ചെടി വാടിപ്പോവും. പിന്നെ മഴയുള്ള സീസണിലാണ് നമ്മളിതിനെ പ്രൂൺ ചെയ്തെടുക്കേണ്ടത്. അപ്പോഴാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റിയ സമയം. നമ്മൾ വേനൽക്കാലത്തൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ കമ്പോടിച്ചിട്ട് അത് തണലത്തേക്ക് മാറ്റി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ മഴക്കാലത്താവുമ്പം വേരൊക്കെ ഓടാനായിട്ട് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യുന്ന ആ കൊമ്പുകളൊക്കെ എടുത്തിട്ട് നമുക്ക് പുതിയ പുതിയ ചെടികൾ റെഡിയാക്കിയെടുക്കാം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ല നമ്മുടെ വീട് മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ പ്രസ് ചെയ്താൽ ഞാനിനി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ ബൈ.